കോവിഡ് ആശങ്ക അകലാതെ മഹാരാഷ്ട്ര സംസ്ഥാനത്ത് രോഗബാധിതരുടെ എണ്ണം 4500 കടന്നു. പുതിയതായി 466 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. 9 പേർ കൂടി മരിച്ചതോടെ മരണസംഖ്യ 232 ആയി. മുംബൈയിൽ മാധ്യമപ്രവർത്തകരും ആരോഗ്യ പ്രവർത്തകരും രോഗബാധിതരാണ്. കോവിഡ് ചികിത്സയിലുള്ള മലയാളി നഴ്സുമാരുടെ അവസ്ഥ പരിതാപകരമാണെന്ന് രോഗം ബാധിച്ച നഴ്സ് 24നോട് പറഞ്ഞു. ഏപ്രിൽ 16 BMC നടത്തിയ പ്രത്യേക ക്യാമ്പിൽ വെച്ചാണ് മാധ്യമപ്രവർത്തകരെ പരിശോധനയ്ക്ക് വിധേയരാക്കിയത്. ഇതിൽ 53 മാധ്യമപ്രവർത്തകർക്ക് രോഗം സ്ഥിരീകരിച്ചതോടെ അതീവ ജാഗ്രതയിലാണ് മുംബൈയിലെ മാധ്യമപ്രവർത്തകർ. വിവിധ ന്യൂസ് ചാനലുകളിലെ റിപ്പോർട്ടർമാർ, ക്യാമറമാൻ, ഫോട്ടോഗ്രാഫർമാർക്കാണ് കോവിഡ് നിലവിൽ സ്ഥിരീകരിച്ചത്. പലരും രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചില്ല. 171 മാധ്യമപ്രവർത്തകരുടെ സാമ്പിളുകൾ ശേഖരിച്ചു. ഇവരുടെ പരിശോധനാ ഫലങ്ങളും വരാനുണ്ട്. അതിനിടെ മഹാരാഷ്ട്രയിൽ മലയാളികളടക്കമുള്ള ആരോഗ്യ പ്രവർത്തകർക്ക് ഇന്നും രോഗം സ്ഥിരീകരിച്ചു. ബോംബെ ആശുപത്രിയിലെ 2 പൂനെ റൂബി ഹാൾ ആശുപത്രിയിലെ 3 നഴ്സുമാർക്കുമാണ് രോഗം സ്ഥിരീകരിച്ചത്. ആശുപത്രികളിൽ സുരക്ഷയ്ക്കുള്ള ഉപകരണങ്ങളൊന്നും നൽകുന്നില്ലെന്ന് രോഗബാധ സ്ഥിരീകരിച്ച മുംബൈയിലെ സ്വകാര്യ ആശുപത്രിയിലുള്ള നഴ്സ് 24നോട് പറഞ്ഞു. വേറൊരു രീതിയിലും സർക്കാരുമായിട്ട് ബന്ധപ്പെടാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ടാണ് ഞങ്ങൾ മീഡിയ വഴി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ കേരള സർക്കാരിന്റെ വലിയൊരു കാരുണ്യം തേടിയാണ് ഞങ്ങളിപ്പോ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മുംബൈ കോർപ്പറേഷനെ ദുരന്ത നിവാരണ വിഭാഗത്തിലുള്ള 2 ജീവനക്കാർക്കും കോവിഡ് പോസിറ്റീവായി. 4666 പേരാണ് സംസ്ഥാനത്താകെ രോഗബാധിതർ. മുംബൈയിൽ മാത്രം 2268 പേരാണ് രോഗബാധിതരായുള്ളത്. പൂനെയിൽ 591, താനെയിൽ 341 കോവിഡ് കേസുകളും റിപ്പോർട്ട് ചെയ്തു. 24 മുംബൈ.